എൻ്റെ മോനെ അടിച്ചോ? Yes, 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 yes. Yes, fish on. Yes, fish on. ഇവിടെ നിന്നൊരു മീൻ അടിക്കാൻ പോവാം. Yes, fish on. സ്ട്രൈക്ക് കിട്ടിയവരുണ്ട്. എൻ്റെ മോനെ കടിച്ചോണ്ട് പോവാ കേട്ടോ. Yes, fish on. Coffin. Fish on coffin. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആൽബിൻ ഫിഷിംഗ് ഗൈഡ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു 90% പേർക്കും സ്നേക്ക്ഹെഡ് ഫിഷിംഗ് ഇഷ്ടം കേട്ടോ. അപ്പം അതിനകത്തൊരു 70% പേർക്കും വരാൽ പിടിക്കുന്ന വീഡിയോസാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നു, ആൽബിൻ ബ്രോ വരാൽ പിടിക്കുന്ന ഫ്രോഗുകളുടെയും വരാൽ പിടിക്കുന്ന വീഡിയോസൊക്കെ ചെയ്യാവോന്ന്. അപ്പം എന്തേ നമ്മളിന്ന് ഒരു അടിപൊളി വരാൽ ഫിഷിംഗ് കേട്ടോ നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ്. ഇവിടെ കേട്ടോ ഒരു വിതയ്ക്കാത്ത കണ്ടം, ഇവിടെ ഒരു ചെറിയൊരു ചാല്, അതിൻ്റെ അപ്പുറത്ത് വിതച്ച കണ്ടം കേട്ടോ. എന്താണ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടാണ്. വെയിലൊക്കെ ഇതേ താന്ന് വരുന്നതേ ഉള്ളൂ, 5 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. എന്താണ് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വീഡിയോക്കകത്ത് യൂസ് ചെയ്യുന്ന ടാക്കിൾസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുതിയതായിട്ട് എടുത്ത റോഡാണിത്, ഒരു ലോ ബഡ്ജറ്റ് വരുന്ന റോഡാണ്, ബൈക്കാസ് റോഡാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഫയർ ഫോക്സിൻ്റെ അഡ്വാൻസ് എന്ന് പറയുന്ന റോഡാണ് കേട്ടോ. ഒരു 7 ഫീറ്റ് റോഡാണ്. അതിൻ്റെ ബഡും കാര്യങ്ങളൊക്കെ ഒരു ഫോർക്കിൻ്റെ ഒക്കെ ഒരു ബഡാണ് വന്നിരിക്കുന്നത്. നമ്മൾ കയ്യിൽ ഒരു ഭയങ്കര കംഫോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റീൽ സീറ്റിംഗ് ഉണ്ടോ, ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ള റീൽ സീറ്റിംഗ് ആണ് കേട്ടോ. നല്ല കളറും കയറുക കേട്ടോ, റെഡും അതുപോലെ തന്നെ ബ്ലാക്കുമാണ് നമ്മുടെ റോഡിന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന റീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോക്കകത്ത് നമ്മൾ എപ്പോഴും പറയുന്നതാണ് നമ്മുടെ അബൂഗാഷ ബ്ലാക്ക് മാക്സ് 4 കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്കകത്ത് എപ്പോഴും എല്ലാവരും ചോദിക്കും ബ്രോ ഏതാ ലൈൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ യൂസ് ചെയ്യുന്ന ലൈൻ ഞാൻ കാണിച്ചു തരാം. നോയിബിയുടെ ഇൻഫിനിറ്റ് 2 എന്ന് പറഞ്ഞൊരു ലൈനാണ്. അതിനകത്ത് 20 mm 22 LB 150 മീറ്റർ ഒരു സ്പൂൾ നമ്മൾ എടുത്തേക്കുന്നത്. എന്താണ് നല്ല പ്രീമിയം ലുക്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രൈഡിൻ്റെ കവർ വന്നിരിക്കുന്നത്. അതുപോലെ സുപ്പീരിയർ അബ്രഷൻ റെസിസ്റ്റൻസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ സ്പൂൾ നിൽക്കുന്നത്. 150 മീറ്ററാണ്, യെല്ലോ കളർ ലൈനാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 100 മീറ്ററോളം നമ്മുടെ റീലിനകത്ത് കയറ്റിട്ടുണ്ട്. 100 ഒരു 80 മീറ്ററാണ്. ബാക്കി നമുക്ക് ഒന്നുകൂടെ കയറ്റാനുള്ള ലൈനകത്ത് കൊടുപ്പുണ്ട് കേട്ടോ. ഇത്രയും തിക്നെസ്സേ വരുന്നുള്ളൂ. വരാൽ പിടിക്കാൻ വേണ്ടി ഈ സാധനം അടിപൊളിയായിരിക്കും കേട്ടോ. ആയിരിക്കും എന്നല്ല, ഞാൻ ഇപ്പോൾ 2 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് യൂസ് കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ലൈൻ. അപ്പോൾ എനിക്കിതുവരെ കുഴപ്പങ്ങളും കാര്യമൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ സ്ക്രാച്ച് കാണുന്ന വീണിട്ടൊന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും വരാൽ പിടിക്കാൻ അടിപൊളി ലൈനായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്ക്, കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ലൈൻ്റെ കാര്യം, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ്ലൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയൽ വാരിയറിൻ്റെ കോഫിൻ എന്ന് പറയുന്ന ഫ്രോഗ്ലൂർ കേട്ടോ. നമ്മുടെ മാർക്കറ്റ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയിട്ട് പിന്നെ എന്തെങ്കിലും മാർക്കറ്റിലേക്ക് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. 4.5 സെൻറ്റിമീറ്ററും അതുപോലെ വെയിറ്റ് വന്നിരിക്കുന്നത് 10 അല്ലെങ്കിൽ 11 ഗ്രാം കേട്ടോ. അതായത് ഈ 10ഉം 11 ഗ്രാം എന്ന് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ഇന്തോനേഷ്യക്കാരാണ് ഇത് മേക്ക് ചെയ്യുന്നത്. അപ്പം പല വ്യത്യാസം വരും. അതിൻ്റെ വെയിറ്റിനകത്ത് ചെറിയ 1 ഗ്രാമിൽ 2 ഗ്രാമിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും, ഹാൻഡ് മെയ്ഡ് ആകുന്നു കേട്ടോ. അതുകൊണ്ടാണ് 10 അല്ലെങ്കിൽ 11 ഗ്രാം എന്ന് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ നമ്മുടെ ഫ്രോഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രോഗ്. അത്യാവശ്യം നാടൻ വരാൽ, ചേറുമീനെ ഒക്കെ പിടിക്കാൻ പറ്റിയൊരു ഫ്രോഗാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോ കേട്ടോ. ഇതിൻ്റെ കണ്ണൊക്കെ ഉണ്ടോ, നല്ല ഹൈലൈറ്റ് അടിക്കുന്ന കണ്ണ് ഉണ്ടോ. അതുപോലെ ഈ നമ്മുടെ കുട്ടത്തി തവളയില്ലേ, ചൊറിയ തവള എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ പോലത്തെ ഒരു സ്ട്രക്ചറാണ് വന്നിരിക്കുന്നത്. 3D ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്രോഗിനെ കൈ വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. ഓക്കെ, ഇതിൻ്റെ സോഫ്റ്റ്നെസ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അത് പെട്ടെന്നൊന്നും ചപ്പിൽ ഉടക്കത്തൊന്നുമില്ല. മീൻ അടിച്ചാൽ നല്ല പ്രോപ്പറായിട്ട് ഹുക്കപ്പ് പോകും. നല്ല സ്റ്റെയിൻലെസ് ആയിട്ടുള്ള സ്റ്റീലിൻ്റെ ഹുക്ക് വന്നിട്ടുണ്ട്. ബാർബൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ബാർബും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഫ്രോഗിൻ്റെ വെയിറ്റ് വന്നേക്കെന്ന് പറഞ്ഞാൽ ഹുക്കിൻ്റെ അടിയിലാട്ടോ. അതായത് നല്ല ഉരുക്കി സെറ്റാക്കി വെച്ചേക്കുവാണ്. അവിടെ തന്നെ നമുക്ക് നല്ല കാസ്റ്റിംഗ് ആണുള്ള കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആ വെയിറ്റിൽ തന്നെ ഒരു സിവിലയിൽ സ്പ്ലിറ്ററും കിട്ടും, നല്ല വലിപ്പമുള്ള സ്പിന്നർ വന്നിട്ടുണ്ടോ. നല്ല ആക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതേ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ക്വാളിറ്റി ഉള്ളൊരു സിവിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നമുക്ക് ചെറുമീനൊക്കെ അടിച്ചാലും പൊട്ടിപ്പത്തിലുള്ള സിവിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രോഗ്, ബ്രൈഡ്, റോഡ് എല്ലാം ഞാൻ വാങ്ങിച്ച് പറഞ്ഞാൽ നമ്മുടെ സംക്രാന്തിയിലുള്ള ആംഗ്ലേസ് പാഡേഴ്സിന് കേട്ടോ. അപ്പോൾ ആംഗ്ലേസ് പാഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആഡ് വെച്ചേക്കാം. അപ്പം നമ്മുടെ ഇസാ ഫിഷ് ടാക്കിൾസിലുണ്ട്, അപ്പോൾ ഡ്രീം ഫിഷ് ഹബ് കാർഡിലുണ്ട്. ഇവിടുത്തെ എല്ലാ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഒത്തിരി സമയം കാണാനില്ല, നമുക്ക് നൈസായിട്ട് കാസ്റ്റിംഗ് ഒക്കെ ഇപ്പോൾ സമയം 5:30 ആയതുകൊണ്ട് നമ്മൾ എറിയാണ്ടി പോകുന്ന സ്പോട്ട് വന്നത് ഇവിടെ കേട്ടോ. ആ കാണുന്ന വെള്ളമൊക്കെ എടുത്താൽ വരാലും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. പെട്ടെന്ന് ഞാൻ കണ്ടില്ല, നമുക്ക് ഒഴിവ് അത് കയറി ഞാൻ അങ്ങോട്ട് കയറി പോകും കേട്ടോ. ഒന്നാം തരം കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ ഫ്രോയിന്. നല്ല ലോങ്ങിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് അടിയും കൂടെ കിട്ടിയാൽ പൊളിച്ച്. വെട്ട് നച്ചേക്കാം. എൻ്റെ മോനെ വിട്ട് നോച്ചേക്കാന്ന് പറഞ്ഞ് മേടിച്ചപ്പോൾ മീനടിച്ച്.
നമ്മുടെ ഫസ്റ്റ് മീൻ ഓൺ കോഫിൻ. അതെന്നെ ഒരു അടിയായിപ്പോയി മീനാണ് നീ അടിച്ചത്. പക്ഷെ എൻ്റെ പോനെ കിളി പോയൊരടി. അപ്പോൾ നമ്മൾ വന്നു ഒരു 5-6 കാസ്റ്റ് ചെയ്ത് 5-6 കാസ്റ്റ് 10-12 കാസ്റ്റ് ചെയ്തപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കോഫിനേൽ നല്ല ഹുക്കപ്പ് ആയിരുന്നു കേട്ടോ. കാര്യം ഇങ്ങനെ ഹുക്കപ്പാലും മിഴുങ്ങി പോകണം സത്യം പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തില്ല, അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് അടിയായിപ്പോണ്ടേ. നമ്മുടെ ഫ്രോഗ്. ഓക്കെ, റബ്ബറെ കൂടെ ഹുക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഹുക്ക്. അപ്പോൾ ആ ഹുക്ക് ഇങ്ങനെ കയറിയേക്കുന്നത് നമ്മൾ നേരെ ബാക്കിലോട്ട് ഇങ്ങനെ ഊരിയെടുത്ത്. പക്ഷേ ഇവിടെ ഒരു തുള പോലും ഇല്ല. ഞാൻ കാണിച്ചിരാവേ, ഇതുണ്ടോ, തുള പോലും ഇല്ല അതിൽ, നല്ല സെറ്റായിട്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് മീൻ ഓൺ കോഫിൻ. പിടയ്ക്കല്ലേ, ഇതുണ്ടോ, നല്ലൊരു അടിപൊളി നാടൻ വരാൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഒരു 1/2 കിലോ സൈസൊക്കെ വരുമായിരിക്കും കേട്ടോ. കേട്ടോ, നമ്മുടെ റോഡ് നമ്മൾ കടിപ്പിച്ച് തൂക്കിയെടുത്ത് ഇങ്ങനെ എറിഞ്ഞ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ എടുത്ത് മാറ്റി വെക്കാം. എൻ്റെ പല്ല് നിങ്ങൾ കാണിച്ചു കേട്ടോ. ഇവിടെ കിടന്ന് വാടമരാലിന് ഭയങ്കര ഷാർപ്പ് പല്ല കേട്ടോ. ഇതുണ്ടോ, എൻ്റെ കൈ മുഴുവൻ മുറിച്ച് കളഞ്ഞ ഒരു ദിവസം. അതുകൊണ്ട് ഇതൊക്കെ വരാൽ കടിച്ച് മുറിച്ച് ഈ കാണുന്ന പാടൊക്കെ. ഇവന് ഭയങ്കര ഷാർപ്പ് ടീത്തുകളാണ്, ഭയങ്കര കട്ടിപ്പല്ല. ഓക്കെ, അപ്പം നമുക്ക് ഇവനെ നമുക്ക് ഇവിടെ ഇട്ടിട്ട് അടുത്ത കാസ്റ്റിംഗിലേക്ക് പോകാം. ഇനിയിപ്പം എവിടെ, ആഹാ അത് കൊള്ളാം. എവിടെ നമ്മൾ അടിക്കും, കാര്യം ഈ പായലായതുകൊണ്ടേ പതുക്കെ ഇട്ട് അനക്കി വലിക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. കാര്യം ഇവന് ഓടി വരുമ്പോൾ അടിക്കാനുള്ള ഓപ്ഷൻ കിട്ടത്തില്ല, അടിച്ചാലും കിട്ടത്തുമില്ല. പിടയ്ക്കല്ലേ, നമുക്ക് പതുക്കെ നോക്കാം, കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്യാപ്പുണ്ടോ, ഈ ഗ്യാപ്പുണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുണുക്കി വന്നാൽ മീനുണ്ടെങ്കിൽ ചാടി അടിക്കും. കണ്ടോ, അടിച്ചോ, അതാണ് അടി. കുണുക്കി വലിച്ചപ്പോൾ അടിച്ചത് നമ്മുടെ സെക്കൻഡ് മീൻ ഓൺ. വിട്ടുപോയി, കര വന്നപ്പോഴേ. അതിനെ സംഭവം എന്നറിയാമോ, അങ്ങനെ അടിച്ചോണ്ടാ കേട്ടോ നമ്മുടെ കോഫിനിൽ അടുത്ത മീൻ. കണ്ടാ, കോഫിൻ സ്ട്രൈക്ക് പോലും എടുത്തുകൊണ്ട് പോയിരുന്ന മീൻ. ഓക്കെ, ഇത് കൊള്ളാമല്ലോ ഫ്രോഗ്. ഇവിടെ മീൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം, അതുകൊണ്ട് അടിക്കുന്നത്. ഓക്കെ, നമുക്കിതിനെ രണ്ടിൻ്റെ അടുത്ത് കവർ കയറ്റാവേ. ഇത് നമ്മുടെ ഫസ്റ്റ് കിട്ടിയ മീൻ, ഫസ്റ്റ് കിട്ടുന്ന നാടൻ വരാൽ. ഓക്കെ, നമുക്ക് ആദ്യം ചാക്കിലോട്ട് ഇടാം. ചോര. ഓക്കെ, ഇത് നമുക്ക് കിട്ടിയവൻ പിടയ്ക്ക് പോവാൻ. കാര്യം ഇവനാണെങ്കിൽ വലിയ ഡാമേജ് ഇല്ലാത്തതുകൊണ്ടേ പിടച്ച് മറിയും. ഇവനും നല്ലൊരു നാടൻ വരാലാട്ടോ, 1/2 കിലോ സൈസ് വരുന്ന വരാലാണ്. ഫിൻസൊക്കെ വിരിച്ചേക്കാണ് നല്ല ഭംഗിക്ക് കേട്ടോ. ഓക്കെ, നേരെ കവറിലേക്ക് ആക്കിയേക്കാം. രണ്ടാമത്തെ മീൻ നമുക്ക് എന്നിട്ട് അടുത്ത കാശിയിലേക്ക് പോവാം. ചപ്പിരിയുന്നുണ്ടോ, അത് ഈ ഇതിനിടയ്ക്ക് ഫുള്ള് ഈ പായലുണ്ടോ, അതിൻ്റെ ചപ്പായി കാണുന്നേ. ഇവിടുന്ന് അടിച്ചാടിയ വളിപ്പടി, സ്ട്രൈക്കും ഇല്ലാതെ. അടുത്ത പ്രതീക്ഷയുള്ള സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ചിലപ്പം എവിടുന്ന് വേണമല്ലോ അടിപൊട്ടും. ഒരോളം ഫ്രോഗിൻ്റെ പുറകെ വരുന്നത് പോലെ ഫീൽ ചെയ്തു. ഗൈസ്, നമുക്കാണെങ്കിൽ ഇന്നലെ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് നമുക്ക് പിന്നെ എറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പിന്നെ രാവിലെ വന്നേക്കോട്ടെ, നമ്മളെ സെയിം സാധനങ്ങളൊക്കെ വെച്ചിട്ട്. ഫ്രോഗൊക്കെ സെയിം ആണ്, ഒന്നും പറയാനില്ല. ഇത് നമ്മൾ വേറെ സ്ഥലത്ത് വന്നേക്കോട്ടെ. ഒറ്റയാണെങ്കിൽ അത്യാവശ്യം മീനൊക്കെ ആക്കി കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണല്ലോ ഒത്തിരി സമയങ്ങൾ നമുക്ക് എറിഞ്ഞ് നോക്കാം. ഇവിടെ ഒരു പണവൽ എടുക്കുന്നുണ്ടോ, അതിനകത്തൊക്കെ നമുക്ക് എറിയണം. മീനടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം നല്ല നിശബ്ദം കിടക്കുന്നുണ്ട് തന്നെ, നമ്മൾ ഒത്തിരി അനക്കം വെക്കാതെ പോയി എറിയാണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ പുല്ലിലൊക്കെ മഞ്ഞുണ്ടോ. യെസ് നമ്മുടെ കോഫിനാൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. രാവിലെ വന്നപ്പം മിഴുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. നല്ല തീർ ഹുക്കപ്പ് അയക്കുന്നത്, നല്ല വരാല കേട്ടോ. യെസ്, ഓക്കെ, കേട്ടോ, നല്ല തീർ ഹുക്കപ്പ് അയക്കുന്ന കേട്ടോ കോഫിൻ. തേർഡ് വൺ. മോർണിംഗ് വന്നപ്പോൾ ഒരു മീൻ അടിച്ചിട്ടോ, നല്ല രീതിയിൽ ഹുക്കപ്പ് അയക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, ചെറുമീനൊക്കെ പിടിക്കാൻ പറ്റുന്നുണ്ട് ഈ ഫ്രോയിൽ കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫ്രോ ഉണ്ട്. വരാലും കയറുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ലോങ് എറിയാനും മീൻ പിടിക്കാനും പറ്റിയൊരു ഫ്രോഗാണ്. കൈക്കിട്ട് കടിച്ചവൻ. നമ്മുടെ ഫ്രോഗ് നമുക്ക് പഴയ പൊസിഷനിലേക്ക് ഒന്നാക്കാം. വെട്ടമൊക്കെ വീണ് വരുന്നതേ ഉള്ളൂ. യെസ്, നമ്മുടെ ഫ്രോഗ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ നാടൻ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ കേട്ടോ. ഒരു 1/2 കിലോ പ്ലസ് എന്ന് വരാലോ കേട്ടോ. സൂര്യൻ വരാത്തതുകൊണ്ട് മീനെ നിങ്ങൾക്ക് ശരിയും കാണത്തില്ലായിരിക്കും. ഓക്കെ, നമ്മുടെ ബ്രൈഡും കൊള്ളാം കേട്ടോ. നല്ല കാസ്റ്റിങ്ങും ഉണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ
2 ആഴ്ചയുടെ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇട്ടിട്ട് അടുത്ത എറിയാം. ഇവിടെ കിടക്കട്ടെ. ഇവിടുന്ന് ഇവിടെ ഒരെണ്ണം അടിക്കടാ. ഇതുണ്ടോ ആമ്പൽ ഇരിക്കുന്നുണ്ടോ? നല്ല ഭംഗിക്കുണ്ടോ? സെറ്റായിട്ട് നിൽക്കുന്നത്. 1 2 3 4 5 6 7 8. അങ്ങ് ദൂരെ ഒരു ഗ്യാപ്പ് ഉണ്ടോ? അതിനകത്ത് നമുക്ക് നിറഞ്ഞു നോക്കാവേ. ചെത്ത് വീണ്, പക്ഷേ വെള്ളത്തിലോട്ടാണ് വീണത്. മീനുണ്ടെങ്കിൽ അടിച്ചാൽ പക്ഷേ. ഓ യെസ്, ഫിഷ് ഓൺ. ലോങ്ങിൽ നായോണ്ടുണ്ടല്ലോ, കയറും തരത്തില്ല. അപ്പോൾ നമ്മുടെ ഫ്രോഗിൽ ഉടക്കിയ മീൻ കയറി വരത്തില്ല. യെസ്, നമ്മുടെ കോഫിനെല്ലാം അടുത്ത മീനെ. ചെറുതാന്ന് തോന്നുന്നു അല്ലേ? അല്ല, തീർത്ത് കഴിഞ്ഞല്ല. അത്യാവശ്യം നമുക്ക് ഇപ്പോൾ കിട്ടിയ മീൻ 2 എടുത്തുണ്ട് കേട്ടോ. പക്ഷേ നല്ല കറുത്ത വരാലാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു കറുത്ത നാടൻ വരാലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ കോഫിൻ. ഓക്കെ, നല്ല ലോങ്ങിൽ നിന്ന് അടിച്ചിട്ടും ലോങ്ങിൽ എറിയാനും പറ്റും. അതുപോലെ ലോങ്ങിൽ നിന്ന് അടിച്ചാൽ ഹുക്കപ്പ് ആവുന്നൊരു ഫ്രോ കേട്ടോ. നിങ്ങൾക്ക് കുഴപ്പമില്ല, വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ചെറുമീൻ പിടിക്കാൻ പറ്റും. ഇത് നമുക്ക് കിട്ടിയ 4ാമത്തെ മീൻ കേട്ടോ. ഇന്നലെ നമുക്ക് 2 കിട്ടി, ഇന്ന് നമുക്ക് 2 കിട്ടി കേട്ടോ. നല്ല കറുത്ത നല്ല നാടൻ വരാലാണ് നമുക്കിപ്പോൾ കിട്ടിയത് കേട്ടോ. ക്രോസ് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി നാടൻ വരാൽ. ഇതിൻ്റെ ഫിൻസിങ്ങുകളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഫ്രോഗ് ഹുക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫ്രോഗ് കോഫിൻ നല്ല കിണ്ണം കാച്ചി ഹുക്കാട്ടോ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഈ വെയിറ്റിങ്ങിന് വന്നേക്കൊണ്ട് നല്ല കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് കിട്ടിയ മീൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റിലേക്ക് പോകും. സെയിം സാധനം ഉപയോഗിച്ചിട്ടേ ഇങ്ങനെ കിടക്കട്ടെ. ആ ഗ്യാപ്പിൽ തന്നെ എറിഞ്ഞോ. കാര്യം എന്നറിയോ, ആ ഗ്യാപ്പിൽ എല്ലാ മീനും വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം ഒരു പണ പോലെ കിടക്കുന്നുണ്ട്. അതിനകത്ത് എല്ലാ മീനും വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത കാസ്റ്റിങ് ഇച്ചിരി മാറിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് കറക്റ്റായിട്ട് വലിക്കാം. അവിടെ അടിക്കടാ മീനെ. ആ തവള അല്ല, തവളയല്ല, വരാൽ, മുറാൽ. നിങ്ങളുടെ മുറാൽ എന്നല്ലേ പറയുന്നത്? മുറാൽ മീനെക്കുറിച്ച് അറിയില്ല? തമിഴ്നാടല്ലേ? അവിടെ മുറാൽ എന്ന് പറയും. ഫിഷോ നമ്മുടെ കോഫിനെല്ലാം അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കണ്ടാ. ആ, ഇഷ്ടപ്പെട്ടോ? നമ്മുടെ കോഫിനേൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, നാടൻ. അത്യാവശ്യം കുഴപ്പമില്ല വരാലോ കേട്ടോ. നല്ല രീതിക്ക് ഹുക്കപ്പ് ആവുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ വിഴിഞ്ഞ വെച്ചേക്കുന്ന സാധനം. ഇതുണ്ടോ പ്രോപ്പർ ഹുക്കപ്പ് ആയിരിക്കുന്നത്. ഇതാണ് മുറാൽ, മനസ്സിലായോ? നിങ്ങളുടെ മുറാൽ എന്ന് പറയും. അപ്പോൾ അത്യാവശ്യം ഒരു 350-400 ഗ്രാം വരുന്നൊരു വരാൽ നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ ഫ്രോഗ് മീൻ്റെ വാക്കി ചെയ്യുന്നുണ്ടോ, പ്രോപ്പർ ഹുക്കപ്പ് കേരളൊക്കെയാണ്. ഉണ്ടോ? ചിന്ന മീനില്ല, തവള. അതേ കയറി ഇങ്ങനെ വെട്ടും, കണ്ടില്ലേ? അപ്പോൾ അണ്ണനെ നമ്മൾ കാണിച്ചു കൊടുത്ത് എങ്ങനെയാണ് മീനെ പിടിക്കുന്നതെന്ന്. ഇഷ്ടപ്പെട്ടാ? നമുക്കിതിൻ്റെ ഹുക്കൊന്ന് അൺഹുക്ക് ചെയ്യണം. കാര്യം നല്ല ഹുക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രോഗ് സെറ്റ് ആക്കിയിട്ടുണ്ട്. കാര്യം ഇനി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കാര്യം നല്ല രീതിക്ക് റബ്ബറൊക്കെ കേട്ടില്ല കേട്ടോ, ഇങ്ങോട്ട് കേട്ടിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. ഇത്രേ ഉള്ളൂ, പരിപാടി തീർന്നു. എൻ്റെ പൊന്നു മോനെ വെടിക്കെട്ട് ഫ്രോ കേട്ടോ. നമ്മുടെ 5ാമത്തെ മീനാണ് നമ്മുടെ കോഫിനെ കിട്ടിയത് കേട്ടോ. സെറ്റ്. നമ്മുടെ 2ാമത്തെ, ഇന്നത്തെ 3ാമത്തെ മീൻ കവർ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ഗ്യാപ്പ് വല്ല മീനുണ്ടോ നമുക്ക് നോക്കാവേ. കാര്യം ഇങ്ങനെയുള്ള ചെറിയ ഗ്യാപ്പിലൊക്കെ ഉറപ്പായിട്ട് മീൻ നിൽക്കേണ്ട കയറി. ഫിഷോ നമ്മുടെ കോഫിനിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നല്ല വരാല കേട്ടോ, നല്ല വരാല, ചെറിയ വരാല കണ്ടോ.
അപ്പോൾ നമ്മുടെ ഇത്രയും, അതായത് കോഫി എന്ന് പറഞ്ഞ ഫ്രോഗ് മീനിൻ്റെ വായ്ക്കകത്ത് കയറുന്ന സൈസ് ഉണ്ടോ? ഒരു കണ്ണിരിക്കുന്നുണ്ടോ? കോഫിൻ്റെ കണ്ണും വരാലിൻ്റെ കണ്ണിരിക്കുന്നുണ്ടോ? ഒരുപോലെ തന്നെ ഉണ്ടോ? ചെറിയ വരാൽ കേട്ടോ, ഒരു 250 ഗ്രാം 300 ഗ്രാമേ ഉള്ളൂ. ഒരുപാട് പേര് നമുക്ക് വരാലിൻ്റെ കാര്യം വിളിക്കുന്നുണ്ട്. ചെറിയ വരാൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട്, കാര്യം ഓപ്പറേഷനൊക്കെ പോകുന്നവർക്ക് മരുന്നിനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി കേട്ടോ, കാര്യം മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും നല്ല സാധനം ഈ ചെറിയ വരാൽ കേട്ടോ. ഇതിനെ കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ ഉണങ്ങുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി രാവിലെ നമ്മൾ ഇറങ്ങി കേട്ടോ. എൻ്റെ കൈ മുറിച്ച് പല്ല് കൊണ്ടാകും. ഇതുണ്ടോ ഷാർപ്പായിട്ടുള്ള പല്ല ഇവൻ്റെ, ഹുക്കിൻ്റെ ഇതുപോലെ അവൻ്റെ പല്ലിരിക്കുന്നത്. നല്ല ഒന്നാന്തരം ഹുക്കപ്പ് ആയിരുന്നു. ഓക്കെ, ഇത് നമ്മുടെ കോഫിൻ ഫ്രോ നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പം കിട്ടിയ വരാലേ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ 4ാമത്തെ മീൻ സെറ്റ്. ഒന്നെങ്കിൽ ഇതേണ്ട ഈ പുല്ല് തുമ്പത്തുനിന്ന് അല്ലെങ്കിൽ അവിടുന്ന് മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം അറിയോ, ഈ പോള തീരുന്ന സ്ഥലമായതുകൊണ്ട് അവിടെയൊക്കെ വന്ന് മീൻ സ്റ്റേ ചെയ്യും. ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ അറ്റാക്ക് ചെയ്യും, പെട്ടെന്ന് ഈ പൊടിമീനിട്ടൊക്കെ അടിയാൻ നിൽക്കും. പക്ഷേ ഇപ്പോൾ അവിടെ മീൻ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചാനെ, കാര്യം തീറ്റയൊക്കെ എടുത്ത് കാണും. ഇഷ്ടംപോലെ പൊടിമീൻ ഇവിടെ നടപ്പുള്ളതുകൊണ്ടേ ഒരു കുഞ്ഞ് ഗ്യാപ്പ്, അങ്ങനെയുള്ള ഗ്യാപ്പിലൊക്കെ മീൻ കയറി നിൽക്കുന്നതാണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവിടെ ഒരു സ്ട്രൈക്ക് കിട്ടിയ പോലെ ഉണ്ട്. എൻ്റെ മോനെ പറഞ്ഞ പോലെ എൻ്റെ ഗ്യാപ്പിൽ കയറി നിൽക്കുമെന്ന് പറഞ്ഞ് അടിച്ച് ഒരു സ്ട്രൈക്ക് കിട്ടിയതുപോലെയെന്ന് കടിച്ചുകൊണ്ട് പോയെന്ന് കേട്ടോ. ചപ്പലെല്ലാം കയറിയിട്ട് മീൻ വരുന്നുണ്ട്. കോഫിനല്ല കേട്ടോ. യെസ്, നല്ലപോലെ ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ കോഫിനയിൽ ഇന്നത്തെ 5ാമത്തെ മീൻ കേട്ടോ. ഇതേ കോഫിൻ്റെ റബ്ബർ കയറി വന്നിരിക്കുന്നുണ്ടോ മുകളിലോട്ട്. അത് കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ മീൻ മിസ്സാകത്തില്ല. ഇതേ നമ്മുടെ കോഫിനയിൽ കിട്ടിയ 5ാമത്തെ മീൻ, ഇന്നത്തെ 5ാമത്തെ മീൻ. അപ്പോൾ നമുക്ക് ഇന്നലെ 2ഉം ഇന്ന് 5ഉം, അപ്പം 5 2 7. ഓക്കെ, നമ്മുടെ കോഫിൻ കണ്ടോ, റബ്ബർ കണ്ടോ. നമുക്ക് വായിക്കാത്ത ഗ്രിപ്പിട്ടു. ഇതുകൊണ്ട് ഹുക്കപ്പ് അയക്കുന്നുണ്ടോ, കറക്റ്റ് വായിക്കാത്ത ഹുക്ക് അയക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ തുളഞ്ഞ് കയറിയിട്ടുണ്ട്. ഓക്കെ, ഊരി ലോക്കായിരുന്നു, ഊരി പോകത്തില്ലായിരുന്നു. നമുക്ക് ഫ്രോ ഒന്ന് പഴയപടി അഡ്ജസ്റ്റ് ചെയ്യണം. വേറെ പണിയൊന്നുമില്ല, നേരെ ഇങ്ങനെ ഊർത്തി സ്നാപ്പ് വഴി സിവിൽ വഴി ഇറക്കുക, നേരെ സെറ്റായി. ഇത്ര പണിയേ ഉള്ളൂ, സെറ്റപ്പായി. ഇതുണ്ടോ ഫ്രോ ഇപ്പോൾ കിട്ടിയ വരാൽ കണ്ടോ, 1/2 കിലോ ആ സൈസിൽ വരാലാണ്. ഓക്കെ, നല്ല നാടൻ വരാൽ കേട്ടോ, മഞ്ഞയും കറുപ്പും ഒക്കെ വരുന്ന വരാൽ കേട്ടോ. ഇത് കറക്റ്റ് നല്ല നാടൻ വരാൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ കവർ കയറ്റിയേക്കാം. യെസ്, ഇനി അടിക്കുമെന്ന് നോക്കാം. യെസ്, ഫിഷ് ഓൺ കോഫിൻ, ഫിഷ് ഓൺ കോഫിൻ. നമ്മുടെ കോഫിനിൽ അടുത്ത മീൻ നല്ല വരാലോ കേട്ടോ. കണ്ടതിലിടാം. എത്രാമത്തെ മീനെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല സ്ട്രൈക്കായിരുന്നു. ഓക്കെ, റോഡും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ഹുക്കപ്പ്. ഒറ്റ മീൻ നമുക്ക് മിസ്സായില്ല കേട്ടോ. ചില റോഡുകൾ ഹുക്കപ്പ് എടുക്കുമ്പോൾ ഹുക്കപ്പ് ആകത്തില്ല, പക്ഷേ ഇത് നല്ല പവറുള്ള റോഡാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ല ഹുക്കപ്പുണ്ട്. ഓക്കെ, നമ്മുടെ കോഫിൻ ഹുക്കയക്കുന്നുണ്ടോ, നല്ല അടിപൊളി സെറ്റ് ഹുക്കപ്പായിരുന്നു. ഓക്കെ, ഇത് നമ്മുടെ നാടൻ. എല്ലാം ഒരു 1/2 കിലോ സൈസ് വരാൽ നമുക്ക് കിട്ടിയ 1-2 ചെറുത്. ഇതൊക്കെ ഒരു 450 ഗ്രാമൊക്കെ വരുന്ന വരാല കേട്ടോ. നല്ല നാടൻ വരാല കേട്ടോ. കേട്ടോ, കളർ കണ്ടോ, അതായത് ബ്ലാക്കും യെല്ലോയും. ഓക്കെ, തലയൊക്കെ ഇരിക്കുന്നുണ്ടോ. കോഫി സെറ്റായിട്ടുണ്ട്, സിവിലും സെറ്റായി. ഇട്ടേക്കാം. ഓക്കെ, സെറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, അയ്യോ, അത്യാവശ്യം നല്ല രീതിക്ക് വെയിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്നിട്ട് കാസ്റ്റ് കൊണ്ടിരിക്കുകയാണ്. കാര്യം എപ്പോൾ വേണം നമുക്ക് മീൻ പ്രതീക്ഷ ഉള്ളതുകൊണ്ട് കേട്ടോ, അടിക്കുന്നുള്ള പ്രതീക്ഷ. പക്ഷെ നമ്മൾ തിരിച്ച് കയറിയേക്കും കേട്ടോ. മടുത്തു, നല്ല രീതിക്ക് മടുത്തു. ഇത് നമ്മുടെ ലാസ്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. ഓക്കെ, ഇതുണ്ട് ഇവിടെ ഫുള്ള് പുല്ലാണ്. നമ്മൾ പോകുന്ന വഴി ഫുള്ള് പുല്ലാണ്.
ഞാൻ നമുക്ക് അവിടെ വല്ലതും പോയിട്ട് നമ്മുടെ മീനെ കുടഞ്ഞിട്ട് കാണിക്കാവേ. തൊഴി പുല്ലെ കൂടെ ഇറങ്ങാൻ വേണ്ടി പോകാൻ. അയ്യോ ഓക്കെ. നല്ല അടിപൊളി ഒരു സ്പോട്ട് കിട്ടി നമുക്ക് മീനെ ഇടാൻ പറ്റിയ. ഇങ്ങോട്ട് ഞാൻ എൻ്റെ കിട്ടിയ മീനെല്ലാം കുടഞ്ഞിടാവേ. ചാക്കിനകത്തുണ്ട്. ഇട്ടപ്പോൾ തന്നെ എല്ലാം ഓടി വേണം. എങ്ങോട്ടാണ് മക്കളെ നിങ്ങളെല്ലാം? നമുക്കത് ഇത്രയും മീൻ കിട്ടുന്നുണ്ടോ? ഏകദേശം 1 2 3 4 5 6 കേട്ടോ. ഇതിനകത്ത് ഇതൊക്കെ നല്ല അടിപൊളി വരാലാണ്. ഇതെല്ലാം നമ്മൾ പിടിച്ചേക്കുന്നത് നമ്മുടെ കോഫിനിലാട്ടോ. കോഫിൻ 10 അല്ലെങ്കിൽ 11 ഗ്രാംസ് വെയിറ്റ്. നല്ല കാസ്റ്റിംഗ് ഉണ്ട്. ഫ്രോഗിൻ്റെ ലെഡും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുന്നത്. ഒന്നും പോയിട്ടുമില്ല, ഒന്നുമില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെ നല്ല കാസ്റ്റിംഗ് ആളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൊണ്ടുപോയിട്ട് തടിക്കെട്ടും അതുപോലെ മാട്ടയുടെ സൈഡിലൊക്കെ പോയി ഇടിച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റൊക്കെ പറഞ്ഞു പോകും. അങ്ങനെ ഉപയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയ മീനുകളെല്ലാം നല്ല അടിപൊളി വരാലാണ്. ഓക്കെ കേട്ടോ, സൂപ്പർ വരാലെല്ലാം കിട്ടിയേക്ക് നമുക്കെല്ലാം പേർക്ക് ചാക്കി തരണം. പിന്നെ നമ്മുടെ ലൈൻ കേട്ടോ, നമ്മുടെ നോയിബിയുടെ ഇൻഫിനിറ്റ് 2 കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ലൈന് കണ്ടോ. കാണാൻ പറ്റുന്ന എനിക്കതില്ല, സ്ക്രാച്ചുകളൊന്നും വീണിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു മീൻ അടിച്ചിട്ടും പൊട്ടുമോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും. ഞാൻ ഇപ്പോൾ ഏകദേശം 2 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ മാത്രം പിടിച്ചില്ല, വരാൽ മാത്രമേ പിടിച്ചുള്ളൂ. ഒക്കെ എന്താണല്ലോ ഈ ഒരു വെച്ച് നമുക്ക് വരാൽ പിടിക്കാൻ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ റോഡ് കേട്ടോ, നിങ്ങൾ അതിൻ്റെ ഹുക്കപ്പ് കണ്ടില്ല റോഡിൻ്റെ, നല്ല രീതിയിൽ ഹുക്കപ്പുകളൊക്കെ ഇടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഹുക്കപ്പുകളൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് മീനൊന്നും മിസ്സായില്ല. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ആക്ഷനുമാണ്. ഓക്കെ, ചെറുമീൻ പിടിക്കാൻ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ റോഡ് കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ റോഡ്, അതുപോലെ തന്നെ ബ്രൈഡ് നോയിബിയുടെ ഈ ഇൻഫിനിറ്റ് 2 ലൈന്, അതുപോലെ നമ്മുടെ ഫ്രോഗ് കോഫിൻ ഫ്രോഗ്, ഇതെല്ലാം തന്നെ നമ്മുടെ സംക്രാന്തിയിലുള്ള ആംഗ്ലേഴ്സ് പാഡേഴ്സിലുണ്ട്. അപ്പം നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലെല്ലാം ഞാൻ ആഡ് വെച്ചേക്കാം. ഓക്കെ, എന്തൊക്കെയാണ് നമ്മുടെ വീട് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് കൊണ്ടത്. ആകാശം കണ്ടോ, അവിടെയായി നമ്മുടെ സൂര്യൻ. ഓക്കെ, അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോയേക്കോണം. നല്ല രീതിക്ക് വെയിലായിട്ടുണ്ട്. എൻ്റെ മോൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സരിക്കാവുന്ന ബെൽ ബട്ടൺ അവിടേക്ക് എന്നെ വിളിക്കുക. നമ്മൾ ഇന്ന് വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസൊക്കെ എന്തൊക്കെ നോട്ട്സ് ഇടും. ഇഷ്ടം ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ. എല്ലാവരും കിടക്കുന്നു, മാറി ഇവിടെ വന്നു.